ഇതൊരു BS3 ജുപ്പിറ്ററിൻ്റെ എഞ്ചിനാണ്. നമ്മുടെ അടുത്ത് വീല് ജാമായിട്ട് വന്ന വണ്ടിയാണ്. അത് നമ്മൾ അഴിച്ചു നോക്കിയപ്പോഴേക്കിന് ഗിയർ ബോക്സിനകത്ത് ഓയിലില്ലാതെ ഓയിൽ മൊത്തം പറ്റിപ്പോയിട്ട് വീൽസ് എല്ലാം വേണോട്ടായിപ്പോയി. കറക്റ്റ് മെയിൻ്റെനൻസ് അല്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഗിയർ ഓയിൽ മൊത്തം ഇതിനകത്ത് ഗിയർ ഓയിൽ ഇല്ലായിരുന്നു വണ്ടിക്കകത്ത്. അങ്ങനെ വീല് സ്റ്റക്കായിട്ട് വന്ന വണ്ടിയാണിത്. വീല് സ്റ്റക്കായിട്ട് ഗിയർ ബോക്സ് അഴിച്ചു നോക്കിയപ്പോഴേക്കും ഇതിൻ്റെ അകത്തെല്ലാം ഫുള്ള് ജാമായിരുന്നു. നമ്മൾ അടിച്ചു ഊരിയെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാലറിയാം ഒരു ബെയറിങ്ങിൻ്റെ ബോൾസൊക്കെ പകുതി, അതിൻ്റെ ഔട്ടർ ആ കവറൊക്കെ ആ ഷീൽഡ് കവറൊക്കെ മൊത്തം വേണൗട്ടായിട്ടിരിക്കുകയാണ്. ഗിയർ വീലെല്ലാം വേണൗട്ടാണ്. ഈ ഗിയർ വീല് എനിക്ക് ശ്രദ്ധിച്ചാറിയാം. ഈ ഗിയർ വീല് ശ്രദ്ധിച്ചാറിയാണ്. കൂടാതെ നമ്മൾ ഇതിൻ്റെ DC വർക്കും കൂടെ ചെയ്യുന്നുണ്ട്. DC വർക്ക് ഹെഡെല്ലാം ഗ്രൈൻഡ് ചെയ്ത് വാൽവെല്ലാം ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ വാൽവൊക്കെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കാണ്. ഹെഡൊക്കെ നല്ല സീറ്റ് ചെയ്ത് വാൽവൊക്കെ നല്ല രീതിക്ക് പേസ്റ്റ് ഇട്ട് പിടിച്ച് നല്ല ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ വാൽവൊക്കെ ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ കരിയെല്ലാം കുത്തിക്കളഞ്ഞ് ക്ലീനാക്കി നമ്മൾ ഹെഡ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഹെഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കും. ഇതിൻ്റെ സർഫേസിലൊക്കെ അധികം സ്ക്രാച്ച് വീഴ്ത്താതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ എടുത്ത് ഒരുപാട് പേസ്റ്റ് ആഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഓയിൽ ഗാലറി ഒക്കെ ഉണ്ട്, അതൊക്കെ അടഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഒരുപാട് പേസ്റ്റ് ആഡ് ചെയ്യാതെ ഗ്യാസ്കറ്റ് വളരെ ലൈറ്റായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ അധികം സ്ക്രാച്ച് വീഴ്ത്താതിരുന്നതിന് അത്രയും നല്ലതാണ്. വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ വൃത്തിയായിട്ടെല്ലാം ഗ്യാസ്കറ്റിൻ്റെ മാർക്കിംഗ് എല്ലാം ഗ്യാസ്കറ്റിൻ്റെ ഒട്ടിയിരുന്ന ഭാഗങ്ങളിൽ നമ്മൾ ക്ലീൻ ചെയ്തിരിക്കണം. അധികം പേസ്റ്റ് ആഡ് ചെയ്ത് ഇതുപോലത്തെയുള്ള ഗാലറി, ഇതൊരു ഓയിൽ പമ്പ് ചെയ്യുന്ന ഓയിൽ ഗാലറിയാണ്. അപ്പോൾ അത് നമ്മളത് ഇവിടെ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഓയിൽ ഗാലറിയിലേക്ക് ചിലപ്പോൾ വന്നിട്ട് അത് അടയാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇട്ടാൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ തന്നെ
അധികം ഇടാതെ അധികം ഒരു ലൈറ്റായിട്ട് വളരെ ലൈറ്റായിട്ട് ഈ സൈഡ് മാത്രം ഇട്ട് കൊടുക്കുക ലീക്ക് അഥവാ എന്തെങ്കിലും കോഡ് ഇത് വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇത് സൈഡിൽ കൂടെ മാത്രം ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനകത്ത് പേസ്റ്റൊന്നും ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് ഗ്യാസ്കറ്റ് വെക്കുവാണ്, ഒരു പേസ്റ്റും യൂസ് ചെയ്യുന്നില്ല. ഇതാണ് സിലിണ്ടറിന്റെ അടി വരുന്ന ഗ്യാസ്കറ്റ്. വണ്ടി ഓടി വരുന്ന, അതായത് കുറേ കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ എപ്പോഴും സിലിണ്ടറിൽ പ്ലേസ് ആയിട്ടിരിക്കുന്ന രീതിക്ക് തന്നെ അഴിച്ചെടുക്കുക. അതാകുമ്പോൾ വണ്ടി ഓടി അതിൻ്റെ അകത്ത് റിങ്സും ഈ സ്ലീവുമായിട്ട് സീറ്റിംഗ് വന്നിരിക്കുന്നതുകൊണ്ട് അതേ സീറ്റിങ്ങിൽ തന്നെ പിസ്റ്റണും സിലിണ്ടറും കൂടെ നിൽക്കത്തക്ക രീതിക്ക് വളരെ കെയർഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ സീറ്റിംഗ് മാറിപ്പോയി കഴിഞ്ഞാൽ ചില വണ്ടികൾക്കൊക്കെ പുക വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എഞ്ചിൻ സെറ്റ് ചെയ്യുമ്പോഴേക്കും പുക വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എഞ്ചിൻ ഓടി വരുന്ന വണ്ടികൾ, അതായത് ഇത്ര കിലോമീറ്റർ, 10,000-15,000 കിലോമീറ്റർ ഒക്കെ ഓടി വരുന്ന വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് അഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ നിർത്തി ഊരാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ഇവിടെ കാണിക്കും. Oh, yeah. അപ്പോൾ നമ്മളിങ്ങനെ ഹെഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായിട്ട് ഇനി നമുക്ക് വരുന്നത് ഗിയർ ബോക്സിൻ്റെ വർക്കാണ്.
ഗിയർ ബോക്സ് ഉണ്ട്, ക്ലച്ച് ഉണ്ട്. ക്ലച്ചൊക്കെ കത്തിപ്പോയി. അതിൻ്റെ പൊടിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഡസ്റ്റാണ്, ക്ലച്ചിൻ്റെ ഡസ്റ്റാണ്. അത് വീല് സ്റ്റക്കായിട്ട് ക്ലച്ച് ഓവറായിട്ട് കറങ്ങി ക്ലച്ചൊക്കെ കത്തിപ്പോയി. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ഗിയർ ബോക്സും ക്ലച്ചിൻ്റെ മാറാം. മാറേണ്ട ബെയറിംഗ് എല്ലാം നമ്മൾ വെൽഡ് ചെയ്ത് ഊരിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ ബെയറിംഗ് അടിക്കാനുള്ള കവറെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ബെയറിംഗ് സെറ്റ് ചെയ്യാൻ പോകാം. ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീല് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകണം. ഗിയർ വീല് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ഗിയർ വീലിട്ടു, പുതിയ ബെയറിംഗ് ഇട്ടു, കവറെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ ഇതിൻ്റെ സപ്പോർട്ട് ഇപ്പുറത്തെ കവറിൻ്റെ ലെഫ്റ്റ് സൈഡ് കവറിൻ്റെ 3 ബെയറിങ്, മൊത്തത്തിൽ 6 ബെയറിങ് മാറേണ്ടി വന്നു. 7 ബെയറിങ് മാറി ഗിയർ വീല് സെറ്റ് ചെയ്തിരിക്കുക.